അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 2-ാമത്തെ അധ്യായത്തിൽ 40-ാമത്തെ ശ്ലോകം മുതൽ 50 കൂടിയുള്ള 10 ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ ആ ജഗദംബികയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നത്. മൃതേ ഭർത്തരി സാ ദീന ഭയാർത്താ വിദ്രുതാ ഭൃശം സാ വേഗാത്തം വടം പ്രാപ്യ യക്ഷാണാം ശരണം ഗതാം. പൃഷ്ഠതസ്തു ഗതസ്തത്ര മഹിഷ കാമപീഡിത കാമയാനസ്തു താം കാമി ബലവീര്യമദോദ്ധത. രുദതീ സാ ഭൃശം ദീന ദൃഷ്ടാ യക്ഷൈർഭയാതുരാ. ധാവമാനം ച തം വീക്ഷ്യ യക്ഷാസ്ത്രാതും സമായയു. യുദ്ധം സമഭവൽ ഘോരം യക്ഷാണാം ച ഹയാരിണാം. ശരേണ താഡിതസ്തൂർണം പപാത ധരണീതലേ. മൃതം രംഭം സമാനീയ യക്ഷാസ്തേ പരമം പ്രിയം. ചിതായാം ജോപയാമാസുസ്തസ്യ ദേഹസ്യ ശുദ്ധൈ. മഹിഷീ സാ പതിം ദൃഷ്ട്വാ
ചിതായാം രോപിതം തദാ പ്രവേഷ്ടും സാമതിം ചക്രേ പതിനാ സഹ പാവകം വാര്യമാണാപി യക്ഷൈ സാ പ്രവിവേശ ഹുതാശനം ജ്വാലാമാലാകുലം സാധ്വീ പതിമാദായ വല്ലഭം മഹിഷസ്തു ചിതാമധ്യാൽ സമുത്തസ്ഥൗ മഹാബല രംഭോപ്യന്യദ്വപു കൃത്വാ നിസൃത പുത്രവത്സല രക്തബീജോപ്യസൗ ജാതോ മഹിഷോപി മഹാബല അഭിഷിക്തസ്തു രാജ്യേസൗ ഹയാരിരസുരോത്തമൈ ഏവം സ മഹിഷോ ജാതോ രക്തബീജശ്ച വീര്യവാൻ അവധ്യസ്തു സുരൈർദൈത്യൈർമാനവൈശ്ച നൃപോത്തമ ഇത്യേതൽ കഥിതം രാജൻ ജന്മ തസ്യ മഹാത്മനാ വരപ്രദാനം ച തഥാ പ്രോക്തം സർവം സവിസ്തരം. ഇതി ശ്രീമദ്ദേവീ ഭാഗവതേ പഞ്ചമസ്കന്ധേ ദ്വിതീയോധ്യായ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവീ ഭാഗവതം പഞ്ചമസ്കന്ധം. ഇവിടെ രണ്ടാമത്തെ അധ്യായത്തിൽ 40-ാമത്തെ ശ്ലോകം മുതൽ 50 കൂടിയുള്ള 11 ശ്ലോകങ്ങളെ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭർത്താവു മരിച്ച നേരം അവളോ ഭീതയായി ഓടി യക്ഷന്മാർ തൻ വടവൃക്ഷ സമീപമെത്തി. ബലവീര്യോദ്ധതനായി മഹിഷമോകാമിയായി അഹങ്കാരയുക്തനായി പിന്നാലെയെത്തി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദുഃഖിതയായി വന്നതാകും അവളെയും പിന്തുടരും മഹിഷത്തെയും കണ്ടപ്പോൾ യക്ഷജനങ്ങൾ അവളെ രക്ഷിച്ചിടുവാൻ പോത്തുമായി ഏറ്റുമുട്ടി. അവരുടെ അസ്ത്രങ്ങളാൽ മഹിഷം വീണു. അതിപ്രിയനായ രംഭൻ തൻ്റെ ശരീരത്തെ യക്ഷർ കൊണ്ടുവന്നു ചിതയിലായി എടുത്തുവച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ചിതയിലായി തൻപതിയെ കണ്ട നേരം മഹിഷിയോ ചിതയിൽ ചാടുവാനായി തീർച്ചപ്പെടുത്തി.
യക്ഷന്മാർ തടഞ്ഞു. എന്നാൽ സാധ്വിയായ മഹിഷമോ ആളിക്കത്തും അഗ്നിയിലായി പതിയെ പൂകി. ബലവാനാം മഹിഷമോ ചിതയിൽ നിന്നുയർന്നല്ലോ. പുത്രവത്സലനാം രംഭൻ താനും വന്നല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അവനത്രേ രക്തബീജൻ ഹയാരിയാം മഹിഷനെ അസുരരോ രാജാവായി അവരോധിച്ചു. ഇങ്ങനെ മഹിഷൻ താനും ഒപ്പം രക്തബീജൻ താനും ജനിച്ചല്ലോ ദേവദൈത്യർക്കെല്ലാം അവധ്യൻ. മഹാത്മാവാം മഹീശന്റെ ജനനം വരലാഭവും മഹാരാജൻ വിസ്തരിച്ചു പറഞ്ഞു ഞാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 431 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 40-ാമത്തെ ശ്ലോകം മുതൽ 50 കൂടിയുള്ള ശ്ലോകങ്ങളെയാണ് നമ്മൾ വിചാരം ചെയ്യുന്നത്. അതാണ് നേരത്തെ പാടിയതും അതേപോലെ തന്നെ അതിനു മുമ്പായി പാരായണം ചെയ്ത് സമർപ്പിച്ചതും.
മൃതേ ഭർത്തരി സാ ദീന ഭയാർത്താ വിദ്രുതാ ഭൃശം സാ വേഗാത്തം വടം പ്രാപ്യ യക്ഷാണാം ശരണം ഗതാ. രംഭൻ ആ മഹിഷിയെ വിവാഹം ചെയ്തു എന്നും പിന്നീട് മറ്റൊരു മഹിഷം ആ മഹിഷിയെ കിട്ടാൻ വേണ്ടി രംഭനുമായി കൊമ്പ് കോർത്തുവെന്നും ആ മഹിഷത്തിൻ്റെ വെട്ടേറ്റ് രംഭൻ മരിച്ചുപോയി എന്നും പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. ഇപ്പോൾ ഭർത്താവ് മരിച്ചപ്പോൾ പേടിച്ച് ഭയാർത്താ വിദ്രുതാ ഭൃശം ദീന, ഭീതയായി ദീനയായ ആ മഹിഷി വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഓടി. എന്നിട്ടോ സാ വേഗാത്തം വടം പ്രാപ്യ, വടവൃക്ഷത്തിനടുത്തേക്ക് എത്തി. അതിൻ്റെ പ്രത്യേകത എന്താ? യക്ഷന്മാരുടെ വടവൃക്ഷത്തിൻ്റെ അടുത്ത് ശരണം പ്രാപിച്ചു. യക്ഷാണാം ശരണം ഗത. പൃഷ്ഠതസ്തു ഗതസ്തത്ര മഹിഷ കാമപീഡിത കാമയാനസ്തു താം കാമി ബലവീര്യമതോദ്ധത. ബലവും വീര്യവും കൊണ്ട് ഉദ്ധതനായി കാമിയായി ആ പോത്ത് മഹിഷം ആ മഹിഷിയെ മോഹിച്ചുകൊണ്ട് അവളെ കാമിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ ബലവീര്യമതോദ്ധത, ബലവീര്യങ്ങൾ കൊണ്ട് മതമുള്ള അഹങ്കരിച്ച് ഉണ്ടായിരുന്നു ആ പോത്ത് പിന്നാലെ. രുദതീസാഭൃശം ദീന ദൃഷ്ട യക്ഷൈർ ഭയാതുര, ദുഃഖിതയായി ഭയം കൊണ്ട് ആതുരയായി പേടിപ്പിച്ച് ഇരിക്കുന്ന ആ പേടി കൊണ്ട് വിലപിച്ചുകൊണ്ടിരിക്കുന്ന അവളെ അതേപോലെ തന്നെ ധാവമാനം ചതം വീക്ഷ്യ, ആ മഹിഷിയുടെ പിന്നാലെ ഓടുന്ന മഹിഷത്തെയും കണ്ടിട്ട് യക്ഷാസ്ത്രാതും സമായയു, യക്ഷന്മാര് ആ മഹിഷിയെ രക്ഷിക്കാനായി ഓടി എത്തി. യുദ്ധം സമഭവൽ ഘോരം, അതിഗംഭീരമായിട്ടുള്ള യുദ്ധം അവിടെ ഉണ്ടായി. യക്ഷാണാം ച ഹയാരിണ, ആര് തമ്മില്? ആ പോത്ത്. ഹയം കുതിര, കുതിരയുടെ ശത്രു പോത്ത്. അപ്പോ ഹയാരിണ. അപ്പോൾ യക്ഷന്മാരും പോത്തും തമ്മിൽ ആ ഗംഭീരമായിട്ടുള്ള യുദ്ധം നടന്നു. ശരേണ താഡിതസ്തൂർണം പപാത ധരണീതലേ, ഉടലാകെ യക്ഷന്മാരുടെ അമ്പേറ്റ് ആ മഹിഷം ആ പോത്ത് ഭൂമിയിൽ വീണു. മൃതം രംഭം സമാനീയ, യക്ഷാസ്തേ പരമം പ്രിയം, യക്ഷന്മാർക്ക് വളരെ പ്രിയപ്പെട്ടവനായ രംഭന്റെ ആ സംസ്കാരം മൃതശരീരം എടുത്തുകൊണ്ടുവന്ന് യക്ഷന്മാർ തന്നെ ചിതായാം ലോപമായാസു തസ്യ ദേഹസ്യ ശുദ്ധയെ, ആ ശരീരം സംസ്കരിക്കുന്നതിന് വേണ്ടി ചിതയിലേക്ക് കയറ്റിവെച്ചു. മഹിഷീ സാ പതിം ദൃഷ്ട്വാ ചിതായാം രോപിതം തദാ, ചിതയിലേക്ക് കയറ്റിവെച്ചിരിക്കുന്ന ആ തൻ്റെ ഭർത്താവിൻ്റെ ശരീരം കണ്ടിട്ട് ആ മഹിഷി പ്രവേഷ്ടും സാ മതിം ചക്രേ പതിന സഹ പാവകം, ഭർത്താവിനോടുകൂടി അഗ്നിയിൽ ചാടാൻ തീരുമാനിച്ചു മഹിഷിയും. വാര്യമാണാപിയക്ഷൈസാ പ്രവിവേശഹുതാശനം ജ്വാലാമാലാകുലം സാധ്വി പതിമാദായ വല്ലഭം. യക്ഷന്മാർ തടഞ്ഞു. പക്ഷേ സാധ്വിയായ ആ മഹിഷി തൻ്റെ ഭർത്താവിൻ്റെ ശരീരം വെച്ചിരിക്കുന്ന അഗ്നിയിലേക്ക്, ചിതാഗ്നിയിലേക്ക് ചാടി ആളിക്കത്തുന്ന അഗ്നിയിൽ വെച്ച് പതിയുമായി ചേർന്നു. ജ്വാലാമാലാകുലം സാധ്വി പതിമാദായ വല്ലഭം. മഹിഷസ്തു ചിതാമധ്യാൽ സമുത്തസ്ഥൗ മഹാബല രംഭോപ്യന്വദ്വപുകൃത്വ നിസൃതപുത്രവത്സല. മഹാബലവാനായ ഒരു മഹിഷം, അത് ഗർഭിണിയായിരുന്നു അല്ലേ ആ മഹിഷി. ഇപ്പോൾ അതിൽ നിന്നൊരു മഹിഷം ചിതാമധ്യത്തിൽ നിന്നും ഉയർന്നു വന്നു. പുത്രവത്സലനായിരിക്കുന്ന രംഭനും അതോടൊപ്പം തന്നെ മരിച്ചുവെങ്കിലും ഇപ്പതാ മറ്റൊരു ശരീരം സ്വീകരിച്ച് അഗ്നിയിൽ നിന്ന് ഉയർന്നു വന്നു. രക്തബീജോപ്യസൗ, ഇതാരാണ്? ഇതാണ് രക്തബീജൻ. ജാതോ
മഹിഷോപി മഹാബലവാനും അതേപോലെ ഹയാരിയുമായ മഹിഷനെ അഭിഷിക്തസ്തു രാജ്യേസൗ ഹയാരിരസുരോത്തമൈ, എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ അസുരന്മാരുടെ രാജാവായി അഭിഷേകം ചെയ്തു, ഈ മഹിഷിയുടെ പുത്രനായ മഹിഷനെ. ഏവം സമഹിഷോ ജാതോ രക്തബീജശ്ച വീര്യവാൻ അവധ്യസ്തു സുരൈർദൈത്യൈർമാനവൈശ്ച നൃപോത്തമ. ഇങ്ങനെയാണ് മഹിഷാസുരൻ്റെയും അതേപോലെ തന്നെ രക്തബീജശ്ച വീര്യവാനായിരിക്കുന്ന രക്തബീജന്റെയും ജനനം. അവധ്യസ്തു, ഇവരെ കൊല്ലാൻ സാധിക്കില്ല ആർക്കും. അവധ്യനായിരുന്നു ആർക്ക്? സുരൈർ ദൈത്യൈർ മാനവൈശ്ച, ഹേ രാജാവേ, ദൈത്യന്മാർക്കും ദേവന്മാർക്കും മനുഷ്യർക്കും ആർക്കും ഇവനെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. ഇവൻ അവരിൽ നിന്നൊക്കെ അവധ്യനാണ്, അങ്ങനെയുള്ള ഒരു വരം നേടിയെടുത്തവനാണ്. ഇത്യേതൽ കഥിതം രാജൻ ജന്മ തസ്യ മഹാത്മന വരപ്രദാനം ച തഥാ പ്രോക്തം സർവം സവിസ്തരം. ഇങ്ങനെ മഹാത്മാവായ മഹിഷാസുരന്റെ ജനനം, അതേപോലെ തന്നെ വരലാഭം, ഇതേക്കുറിച്ചൊക്കെ അല്ലയോ മഹാരാജാവേ, മഹാത്മനഃ, ഹേ രാജൻ, ആ മഹാത്മാവായ മഹിഷാസുരന്റെ കഥ രാജാവേ ഞാനിതാ വേണ്ട പോലെ ഇതൊക്കെ വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീമദ് ദേവി ഭാഗവതത്തിലെ 5-ാമത്തെ സ്കന്ധത്തിൽ 2-ാമത്തെ അധ്യായം അവിടെ സമർപ്പിക്കുന്നത്. ഇനി അടുത്ത അധ്യായത്തിൽ നാളെ 3-ാമത്തെ അധ്യായം ആരംഭിക്കാൻ നമുക്ക്. അവിടെ ദേവേന്ദ്രനുമായിട്ടുള്ള ആ യുദ്ധശ്രമം, ഈ മഹിഷൻ മഹാശക്തനായിരുന്നു, വരം നേടിയിരുന്നു, അതുകൊണ്ട് തന്നെ അഹങ്കാരിയായി മാറി എന്നും പറയുന്ന രംഗങ്ങളിലേക്കാണ് നമ്മൾ നാളെ എത്തിച്ചേരുക. ഇന്ന് മാതൃപാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ
ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.